സ്നോറിംഗ് അഥവാ കൂർക്കം വലി എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒന്നാണ് കൂർക്കം വലി. അത് കൂടാതെ നിങ്ങളുടെ തൊട്ടടുത്ത് കിടക്കുന്ന ആളെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്നു. എങ്ങനെ നമുക്കിത് മാറ്റാം? അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ? നിങ്ങളുടെ നേസൽ കഞ്ചഷൻ കൊണ്ടോ, അല്ലെങ്കിൽ സെപ്റ്റം വളഞ്ഞിരിക്കുന്നത് കൊണ്ടോ, ഒബീസിറ്റി അമിതവണ്ണം കൊണ്ടോ, അലർജി, കോൾഡ് എന്നിവ മൂലവും, സൈനസൈറ്റിസ് അക്യുമുലേഷൻ കാരണവും, സ്ലീപ്പിംഗ് പൊസിഷൻ തെറ്റായ സ്ലീപ്പിംഗ് പൊസിഷൻ കൊണ്ടും പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് കൂർക്കം വലി വരാം. 2 ബ്രീത്തിങ് എക്സസൈസിലൂടെ സുഖമായിട്ട് നമ്മളുടെ കൂർക്കം വലി മാറ്റിയെടുക്കാം. എങ്ങനെയെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഭ്രാമരി പ്രാണായാമ, ഹമ്മിങ് ബി ബ്രീത്തിങ് എക്സസൈസ്. ശ്വാസം എടുക്കുമ്പോൾ ചൂണ്ടുവിരൽ കൊണ്ട് ചെവി പൊത്തുകയും ശ്വാസം വിടുമ്പോൾ ഒരു ഹമ്മിങ് സൗണ്ട് പുറപ്പെടുവിക്കുകയും ചെയ്യുക. നമുക്കെങ്ങനെയെന്ന് നോക്കാം. ശ്വാസം എടുക്കുക ദീർഘമായി. ഇതുപോലെ ഒരു 9 തവണയെങ്കിലും ഉറങ്ങുന്നതിന് മുമ്പായി ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ ബ്രീതിങ് എക്സസൈസ്, അത് നിങ്ങളുടെ നേസൽ പാത്വേ ക്ലിയർ ആക്കുകയും ശ്വാസം എടുക്കുമ്പോഴും വിടുമ്പോഴും നിങ്ങൾക്ക് വളരെ ആ ഒരു പാസേജ്, ആ എയർ പോകുന്നതും വരുന്നതും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള എല്ലാ ബ്ലോക്കുകളെയും അകറ്റാനായി ഏറ്റവും നല്ലൊരു പ്രാണായാമയാണ് സൂര്യ അനുലോമ വിലോമ, ചന്ദ്ര അനുലോമ വിലോമ. നിങ്ങൾ ഈ പേരൊന്നും കേട്ട് പേടിക്കേണ്ട. ശ്വാസം വലത് മൂക്കിലൂടെ എടുക്കുകയും വിടുകയും ചെയ്യുക. അതുപോലെ തന്നെ ശ്വാസം ഇടത് മൂക്കിലൂടെ എടുക്കുകയും വിടുകയും ചെയ്യുക. എങ്ങനെയെന്ന് നോക്കാം. നാസിക മുദ്ര എന്ന് ഇത് പറയും. ചെയ്യാൻ പറ്റുന്നവർക്ക് ഇതുപോലെ കൈ പിടിക്കുക. അതായത് തള്ളവിരലും ഈ ലാസ്റ്റ് 2 ഫിംഗേഴ്സും ഉയർത്തിപ്പിടിക്കുക. നമ്മുടെ മൂക്കിന് സ്പേസ് കൊടുക്കുന്നതിനായിട്ട് ഈ 2ാമത്തെ വിരലും 3ാമത്തെ വിരലും ഇതുപോലെ മടക്കി പിടിക്കുക. അല്ലെങ്കിൽ തുടക്കക്കാർക്ക് ഈ 2 വിരൽ ഉപയോഗിച്ചും ചെയ്യാം. അപ്പം ഞാൻ ഏറ്റവും ഈസി ആയിട്ടുള്ളത് കാണിച്ചു തരാം. ഒരു മൂക്ക് അടച്ചതിന് ശേഷം ഇതുപോലെ ദീർഘമായി ശ്വാസം എടുക്കുകയും ദീർഘമായി തന്നെ ശ്വാസം വിടുകയും ചെയ്യുക. ഇതുപോലെ 3 തവണ മിനിമം ചെയ്യുക. 3, 5, 9 എന്നിങ്ങനെയാണ് ഇതിൻ്റെ കണക്കുകൾ. അതേപോലെ തന്നെ തള്ളവിരൽ ഉപയോഗിച്ച് ശ്വാസം ഇടത് മൂക്കിലൂടെ എടുക്കുകയും ഇതുപോലെ ശ്വാസം വിടുകയും ചെയ്യാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നട്ടെല്ല് നിവർത്തിയിരിക്കാൻ ശ്രമിക്കുക. കസേരയിലോ കിടക്കുമ്പോഴോ ഒക്കെ ചെയ്യാം. അപ്പോൾ കിടക്കുന്നതിന് മുമ്പായി ഭ്രാമരി പ്രാണായാമം ചെയ്യുക. അതുപോലെ തന്നെ സൂര്യ അനുലോമ വിലോമ, അതായത് റൈറ്റ് സൈഡ് നോസ്ട്രൽ ബ്രീതിങ്, ചന്ദ്ര അനുലോമ വിലോമ, അതായത് ലെഫ്റ്റ് സൈഡ് നോസ്ട്രൽ ബ്രീതിങ്. ഈ ബ്രീതിങ് എക്സസൈസിലൂടെ എന്നേക്കുമായി കൂർക്കം വലിയോട് ഗുഡ് ബൈ പറയുക.